ക്ലാസ്സിലാണെങ്കിൽ കൊടയും പിടിച്ചോണ്ട് പോകാമായിരുന്നു. അതെ. രാജലക്ഷ്മി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. നമ്മളെ 1ാമത്തെ അധ്യായം തൊട്ടുള്ള ഒരു യാത്ര തുടങ്ങി 18ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ 17 അധ്യായം നിങ്ങൾക്ക് കുറച്ചൊക്കെ എന്തൊക്കെയോ നമുക്കൊരു പുക പോലെ കിട്ടിയിട്ടുണ്ടാവില്ലേ, കുറച്ചൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ നാളെ പരീക്ഷ കഴിഞ്ഞ് മറ്റന്നാൾ തൊട്ട് ലെവൽ 2 ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 1ാമത്തെ അധ്യായം തൊട്ട് വീണ്ടും തുടങ്ങും നമ്മൾ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. 1ാമത്തെ ശ്ലോകം തൊട്ട് എല്ലാ ശ്ലോകങ്ങളും എടുത്തിട്ടാണ് രണ്ടാമത്തെ ലെവൽ നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഈ എടുത്ത ശ്ലോകങ്ങളും വരും, ഇതിലെടുക്കാതെ ബാക്കി വെച്ചിരിക്കുന്ന ശ്ലോകങ്ങൾ വരും. അപ്പൊ അത് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ അഥവാ ക്ലാസ്സുകൾ മിസ്സായിട്ടുണ്ട്, അഥവാ മനസ്സിലായിട്ടില്ലാത്തവർക്ക് അത് പഠിക്കുമ്പോൾ ഇത്തിരി കൂടി കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ലാസ്സിൽ മുടങ്ങാതെ വരണം. മനസ്സിലായോ? കാരണം ഇപ്പൊ എല്ലാവരും നമ്പറും പേരൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളെ വിളിക്കാൻ പറ്റും നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് വിളിച്ചു വരുത്തും ക്ലാസ്സിലേക്ക് എല്ലാവരും. നോക്കാം. ആരും 18 ദിവസം കഴിഞ്ഞിട്ട് പോവരുത് എന്നാണ് പറഞ്ഞത്. കാരണം ആ ചെയ്തത് നമുക്ക് മുഴുവനാക്കാം. പകുതി നോക്കിയിട്ട് പോണേലും നല്ലതല്ല നമുക്കത് കംപ്ലീറ്റ് ചെയ്യുന്നത്. പോവില്ല മാതാജി, എത്രത്തോളം കേട്ടാലും മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് കേട്ടോണ്ടേ ഇരിക്കും. എത്ര മനസ്സിലാക്കാന്ന് വിചാരിച്ച് കേട്ടോണ്ടേ ഇരിക്കും. ഭഗവാൻ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഭഗവത്ഗീത പഠിക്കാനിരിക്കുന്നവർ ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണെന്ന്. അപ്പൊ നമുക്ക് അത്രയെങ്കിലും നമുക്ക് ചെയ്യാലോ. അതെ അതെ, എങ്ങനെ നമുക്ക് ആരാധിക്കാം. നമുക്കപ്പൊ ബുദ്ധി ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടല്ലേ നമ്മൾ ഭഗവത്ഗീത പഠിക്കാനിരിക്കുന്നത്. ആ ബുദ്ധി ഭഗവാൻ തരുന്നുണ്ട് നമുക്കപ്പൊ. പഠിക്കാനൊരു ഭാഗ്യം തന്നാ മതി. നമുക്ക് പരീക്ഷ എഴുതുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും അത്. കാരണം അല്ലാത്ത കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെങ്കിലും പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കിട്ടുമ്പോ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എക്സാമിന്റെ പേര് കറക്റ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. കാരണം വെച്ച് കഴിഞ്ഞാല് ആ പേരായിരിക്കും നമ്മൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് പേര് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യാം. എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ മാതാജിമാരോട് പറയാ, ആത്മീ മാതാജിനോട് പറയാ, എനിക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് വേറെ രീതിയിൽ എക്സാം നടത്തി തരാം, ചെയ്യാൻ ഒട്ടും പറ്റാത്തവർക്ക് കേട്ടോ. അല്ലാത്തവരും മുഴുവൻ അതിൽ തന്നെ ചെയ്യാൻ നോക്കാം. ഗൂഗിൾ ഫോം ആണ്, അതിൽ തന്നെ ചെയ്യാൻ നോക്കാം. പേര് മാതാജിന്റെ പേര് എഴുതണം. എന്റെ പേര് എഴുതി എന്തൊക്കെയോ സർട്ടിഫിക്കറ്റ് ഇട്ടുള്ളൂ. മാതാജിന്റെ പേര് എഴുതാട്ടോ. അപ്പൊ നമ്മുടെ പേര് എഴുതാൻ ഓരോരുത്തരെ നാളെ പറഞ്ഞുതരാം അതെങ്ങനെയാന്നുള്ളത്. അപ്പൊ എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ ആ നേരത്തെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റണില്ലെങ്കിൽ വിഷമിക്കേണ്ട. അപ്പൊ ആ തുറന്ന് ചെയ്യാൻ സാധിക്കുന്നില്ല, എളുപ്പമാണ്. ടിക് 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 ഇട്ട് പോയാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല അതിൽ. 3 ഓപ്ഷൻ. പരീക്ഷയ്ക്ക് ലീവ് ഉണ്ടോ മാതാജി പഠിക്കാനുള്ള? എനിക്കറിയാൻ പറ്റുള്ളൂ. ഇതൊന്നും പേരൊന്നും എഴുതാൻ ഇതിൽ അറിഞ്ഞൂടാ ഫോണില്. പേരെഴുതാനായിട്ട് സഹായം വേണ്ടി വരുമല്ലോ മാതാജി. പേര് എഴുതേണ്ടി വരും. മാതാജി എഴുതിയിട്ട് അപ്പൊ തന്നെ നോക്കട്ടെ, നോക്കാം നമുക്ക് ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഫോൺ നമ്പർ എഴുതിയാലും നമുക്ക് പിടിക്കാൻ പറ്റും. പക്ഷെ എഴുതിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാ. സ്റ്റഡി ലീവ് ഒന്നും ഇല്ല, അതൊന്നും പ്രതീക്ഷിക്കേ വേണ്ടാരും. നാളെ ഈ സമയത്ത് തന്നെയാണോ മാതാജി എക്സാം? നാളെ ഈ സമയത്ത് തന്നെ എക്സാം. മാതാജി എല്ലാം മലയാളത്തിലായിരിക്കുമോ? ആ മലയാളത്തിലല്ല ക്ലാസ് നടക്കുന്നത്. പേരൊക്കെ എഴുതേണ്ടത് മലയാളത്തിലാ? ഇംഗ്ലീഷിൽ എഴുതിയാൽ മതി, മലയാളത്തിൽ എഴുതിയാൽ മതി. കുഴപ്പമില്ല. മലയാളം ഇംഗ്ലീഷ് ഏത് ഭാഷയിലും പേരെഴുതാം, കുഴപ്പമില്ല. മാതാജി ഞാന് നേരത്തെ ചെയ്തതാണല്ലോ, അപ്പൊ ഇനി എഴുതണോ ഒന്നുകൂടി? മാതാജി ചെയ്തോ? എക്സാം എഴുതിക്കോ. ഞാൻ വേറെ മാറ്റിയിട്ടുണ്ട്, പുതിയ വേറെ എഴുതിക്കോളൂ കേട്ടാ.
ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്? 17ാമത്തെ അധ്യായത്തില് മുണ്ടണിയിൽ എല്ലാരും അത് പറഞ്ഞോടി നിർത്തി എല്ലാവരും. ഇന്നലെ ഭഗവാനോട് വിശ്വാസം എന്നുള്ളതാണ് വിശ്വാസം. അല്ലെ ഒരു വ്യക്തിയിലും പെടാത്തവർ അർജുനൻ ചോദിച്ചെന്താണ്? സ്വന്തം ഇഷ്ടത്തിന് ആരാധന ചെയ്യുന്നവർക്ക് എന്താ സംഭവിക്കാന്നാണ് അർജുനൻ ഒരു കാര്യം ചോദിച്ചത് അല്ലെ? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് ഭക്ഷണശീലങ്ങളെ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങളെ കുറിച്ച് പറഞ്ഞു. അവരുടെ പിന്നെന്തിനെ കുറിച്ച് പറഞ്ഞു? ഗുണത്തിലുള്ള യജ്ഞം, ദാനം, തപസ്. നമ്മൾ എന്താ കണ്ടത്? ഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങള്, ദാനങ്ങള്, തപസ്സുകള്, ഭക്ഷണശീലങ്ങള് കണ്ടു. പിന്നെ വേറെന്താ നമ്മൾ പറഞ്ഞത്? ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം. അത് 4 നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു നമ്മൾ ചിലപ്പോ അറിഞ്ഞോ അറിയാതെ നമ്മൾ എന്ത് സംഭവിക്കാം? തെറ്റ് സംഭവിക്കാം ഇതൊക്കെ ചെയ്യുമ്പോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അതൊക്കെ ചെയ്യേണ്ടത്. ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി അത് ഇല്ലാതാക്കും എന്ന് പറഞ്ഞു അല്ലെ? അതിന് നമ്മൾ പറഞ്ഞ വാക്ക് തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ടാണ് നമ്മൾ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. ഇനി ഇതിലൊന്നും വിശ്വാസമില്ലാതെ ചെയ്തു കഴിഞ്ഞാലോ? എന്ത് പറഞ്ഞു? ഒരു ലാസ്റ്റ് പറഞ്ഞ എന്താണ്? എന്നിട്ട് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തതൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഈ ചെയ്യുന്നതൊക്കെ എന്താണ്? ഒരു പ്രയോജനം ഇല്ലാതെ അല്ലെ? അതൊന്നും പറഞ്ഞു. ഇഹലോകത്തും പരലോകത്തിലും ഇന്നലെ 17ാമത്തെ അധ്യായത്തില് നമ്മള് കണ്ടത് ആണല്ലോ. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഓർമ്മ വന്നോ? ഓർമ്മ വന്നത് എന്തിനാ ചോദിക്കുന്നറിയോ? രാവിലെ തൊട്ട് ഇന്നലെ വൈകുന്നേരം അടച്ചു വെച്ച് പിന്നെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് വേറെ പല പല കാര്യങ്ങളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. വീണ്ടും ഭഗവത്ഗീത ക്ലാസ്സിൽ കയറിന്ന് നമ്മൾ മനസ്സിനെ അറിയിക്കുക, ഇനി പഠിക്കാൻ തുടങ്ങുകയാണേ. അതുകൊണ്ട് ഇനി അതിനു വേണ്ടിയിട്ടാണ് ഒന്ന് റിഫ്രഷ് ചെയ്ത് വിടുന്നത്. മനസ്സിലാവുണ്ടോ ചോദിക്കുന്നത്? അപ്പൊ ക്ലിയർ ആയി. അപ്പൊ നമ്മൾ എന്തിലേക്കായി? ഭഗവത്ഗീത ട്യൂൺ ചെയ്തു ഭഗവത്ഗീതയിലേക്ക് എല്ലാവരും. ഓക്കെ അല്ലേ? നമുക്കിനി ക്ലാസ് തുടങ്ങാം. സന്യാസത്തിന്റെ പരിപൂർണത, അധ്യായം 18. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവൻ, പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഭഗവാന് 2 പേരാ പറയണല്ലോ. ഒന്ന് കേശിയെ ഹനിച്ചവൻ, രണ്ടാമത്തത് ഇന്ദ്രിയങ്ങളുടെ നാഥൻ. കേശിയെ ഹനിച്ചവൻ ആയതുകൊണ്ട് ഭഗവാൻ എന്തൊരു പേരുണ്ട്? എന്താണ് പേര്? കേശീനിഷൂദന. കണ്ടോ? പൃഥ കേശീനിഷൂദന എന്നാ പറയുന്നത്. അതായത് കേശവൻ അല്ല, കേശീനിഷൂദന. കേശി എന്ന അസുരനെ ഹനിച്ചത് കൊണ്ടാണ് ഭഗവാനെ കേശീനിഷൂദന എന്ന് പറയുന്നത്. പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് പറയും? ഋഷികേശൻ. ഭഗവാൻ ഋഷികേശൻ എന്നറിയപ്പെടും. അപ്പൊ ഭഗവാനോട് പറയാണ് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഋഷികേശ, ഭഗവാനെ കേശി നിഷൂദന എന്താ പറയണത്? എനിക്ക് ഈ സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ആരുടെ? അർജുനൻ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ ഭഗവാന്റെ അഭിപ്രായമല്ല പറയണത്. ഭഗവാൻ ആരെ കുറിച്ചാ പറയണത്? വിദ്വാൻമാരുടെ അഭിപ്രായവും ബുദ്ധിമാന്മാരുടെ അഭിപ്രായവും പറയണ ഭഗവാൻ. അർജുനൻ ഭഗവാനോട് ചോദിച്ചത് എന്താണ്? ഭഗവാന്റെ അഭിപ്രായം എന്താണെന്നല്ലേ അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നല്ലേ പറയണത്. ഉദ്ദേശം എന്തെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടെന്നാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആദ്യം പറയണത് ഭഗവാന്റെ അഭിപ്രായമല്ല ഇവിടെ പറയണത്, വിദ്വാൻമാർ എന്ത് പറയുന്നു എന്നാ പറയണത്. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടി, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു.
അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്നാണ് പറയാനിവിടെ. വിദ്വാൻമാര് പറയുന്നതായിട്ടാ പറയണത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു എന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ പറയാണ് സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ് പറയാണ്, സർവകർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കാം. സർവകർമ്മങ്ങളുടെയും ഫലത്തിനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെന്ത് പറയും, എന്ത് പറയും, ഫലത്തിന്റെ കർമ്മങ്ങൾ ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നു. സന്യാസം വിദ്വാൻമാര് എന്തിനാ പറഞ്ഞു, സന്യാസം എന്ന് പറയുന്നത് എന്തിനാണ്, ഭൗതിക ആഗ്രഹങ്ങളുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത്. അതായത് നമ്മൾ പരിത്യജിക്കുകയാണ്, നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്, സന്യാസം. കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്, ത്യാഗം. കർമ്മങ്ങള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസവും ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത് ത്യാഗം എന്നാണ് വിദ്വാൻമാരും ബുദ്ധിമാന്മാരും പറയുന്നതെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ശ്ലോകങ്ങൾ കുറവേ കൊടുത്തിട്ടുള്ളതിൽ വലിയൊരു അധ്യായതുകൊണ്ട് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇവിടെയും ഭഗവാൻ ആരെ കുറിച്ചാ പിന്നെയും പറയുന്നത്, കാമ്യകർമ്മങ്ങളും എല്ലാ കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ആ കാമ്യകർമ്മങ്ങൾ എന്താണ്, ദോഷമാണത്. എന്തുകൊണ്ടാണ് കാമ്യകർമ്മങ്ങൾ ദോഷമാകുന്നത്, കാമ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. നമ്മൾ ഫലം ആഗ്രഹിക്കുകയാണ്. അപ്പൊ അത് നല്ല ഫലമായാലും ചീത്ത ഫലമായാലും നമുക്ക് എന്താണ്, നമ്മൾ അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അത് നമുക്ക് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ആര് പറയാണ്, ബുദ്ധിമാന്മാര് പറയും. ദാനം, തപസ്, ഇത് എങ്ങനെയാണ്, യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ചില ഋഷികൾ പറയാണ് യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല ഋഷികള് അഭിപ്രായപ്പെടുന്നു. അപ്പൊ രണ്ടു കാര്യം പറയുന്നു ഇവിടെ. ബുദ്ധിമാന്മാര് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നുണ്ട്. യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് ഋഷിമാരും പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ അപ്പൊ എന്താ പറയണത്, ഇനി ഭഗവാൻ ഇപ്പൊ പറഞ്ഞത് ആരെയാണ്, ബുദ്ധിമാന്മാരുടെയും വിദ്വാൻമാരുടെയും ഋഷികളുടെ ഒക്കെ അഭിപ്രായമാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാൻ പോവുകയാണ്. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇവിടെ അർജുനനെ വിളിക്കാണ് ഭാരത ശ്രേഷ്ഠ. എന്തുകൊണ്ടാണ് അർജുനനെ ഭാരത ശ്രേഷ്ഠ എന്ന് പറയുന്നത്, അർജുനൻ ഏത് കുലത്തിലെ, ഭാരത കുലത്തില്, ഭാരത വംശത്തിൽ ജനിച്ചത് കൊണ്ടാണ് അർജുനന് ഭാരതൻ എന്ന് പറയുന്നത്. ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തിന്റെ കുറിച്ച് ഭഗവാന്റെ വിധി നിർണയം പറയാണ്. എന്താണ് പറയുന്നത്, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. 3 തരത്തില് ത്യാഗമുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ എന്താണ്, യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉപേക്ഷിക്കാൻ പാടില്ല, നമ്മളത് അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്, യജ്ഞവും ദാനവും തപസ്സും. അപ്പൊ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല അല്ലെ. അതുകൊണ്ട് യജ്ഞവും ദാനവും തപസ്സൊക്കെ എന്താണ്, ചെയ്യേണ്ടതാണ്, അത് ഉപേക്ഷിക്കേണ്ടതല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞുതരാണ്. ആസക്തിയോ ഫലദേഷ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. നമ്മൾ അതിൽ എന്ത് പാടില്ല, ആസക്തി ഉണ്ടാകാൻ പാടില്ല, ഫലം ഉദ്ദേശിക്കാൻ പാടില്ല. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, യജ്ഞം ചെയ്യേണ്ടതും ദാനം ചെയ്യേണ്ടതും തപസ്സുകൾ ചെയ്യേണ്ടതും. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, യജ്ഞവും ദാനവും തപസ്സും ഉപേക്ഷിക്കേണ്ടതല്ല, അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം
മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഇത് മൂന്നും. പക്ഷെ നമ്മൾ അത് എങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങളെല്ലാം തന്നെ. അതൊരു കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അത് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്ന് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുക. ക്ലിയർ ആയി ഇത്രയും പറഞ്ഞത്? ഇനി നമുക്ക് ഓരോ ഗുണത്തിൽ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ല സത്വഗുണത്തിലുള്ളവരുടെ ഓരോ ഗുണത്തിലുള്ളവരുടെ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതി കണ്ടു നമ്മൾ. പിന്നെന്തൊക്കെയാണ്ടത്? ഇന്നലെ ദാനം കണ്ടു, യജ്ഞം കണ്ടു, തപസ് കണ്ടു അല്ലെ? ഇന്ന് ഇതേപോലെ തന്നെ ഓരോ ഗുണത്തിലുള്ളവരുടെ ത്യാഗത്തെ കുറിച്ച് പറയുന്നത്. ത്യാഗം, ബുദ്ധി, ഇതൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ പറഞ്ഞതാണ് നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം എങ്ങനെയാണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മുടെ നിയത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എത്തരത്തിലുള്ള കർമ്മങ്ങളാണ്? ഏത് വിധത്തിലുള്ള കർമ്മങ്ങളാണ് നിയത കർമ്മം? നിയതകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കേട്ടിട്ടുണ്ടോ? നിയതകർമ്മം പറഞ്ഞിട്ടുണ്ടോ നമ്മൾക്ക് വിധിച്ച കർമ്മങ്ങൾ. അതായത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള, നമ്മളിപ്പോ ഒരു മനുഷ്യ ജന്മം എടുത്തു കഴിഞ്ഞാല് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങൾ ഉണ്ട് അല്ലെ? അതായത് നമ്മളെ കുടുംബം നോക്കണം. ഇപ്പൊ ഒരു ഭർത്താവാണെങ്കിൽ ഭർത്താവിന്റെ ഉത്തരവാദിത്തം ഉണ്ട്, ഒരു മകന്റെ ഉത്തരവാദിത്തം ഉണ്ട്. അതായത് അച്ഛനമ്മേനെ നോക്കണം, ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, ആ കുടുംബം നോക്കണം, സമൂഹത്തിനോട് കുറെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്കതൊരു ഭർത്താവായാലും ഭാര്യയായാലും, അതൊരു മകനായിരിക്കാം, ഒരു മകളായിരിക്കാം, അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, സഹോദരനായിരിക്കാം, സഹോദരി ആയിരിക്കാം, സമൂഹത്തിൽ ഉണ്ടാവും, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്. നമുക്ക് അങ്ങനെ കുറെ എന്തുകളുണ്ട്? നമുക്ക് കുറെ കർമ്മങ്ങളുണ്ട്, നിയത കർമ്മങ്ങൾ. നമ്മളെ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങൾ, അത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണത്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഒരിക്കലും നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. ഇനി രണ്ടാമത്തത് എന്താ പറയണത്? നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പൊ അത്തരത്തിലുള്ള ത്യാഗം നമ്മൾ എന്തിലേക്ക് പോകില്ല? ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നമ്മള് നിയത കർമ്മങ്ങള് നമുക്ക് ക്ലേശകരമാണെന്ന് ചിന്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാതെ വിടുന്നത് എന്താണ്? രാജസമായിട്ടുള്ള ത്യാഗമാണ്. ഇത്തരം പ്രവൃത്തി ഒരിക്കലും നമ്മളെ ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് വിടുന്നില്ല. അപ്പൊ നിയതമായ കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടാണെന്ന് കരുതിക്കൊണ്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നാമത്തത് നിയത കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. രണ്ടാമത്തത് നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്നോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നോ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. മൂന്നാമത്തത്, അതായത് സാത്വികമായിട്ടുള്ള എന്താണ് പറയുന്നത്? ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗം. ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണ് അല്ലെങ്കിൽ തന്റെ ഉത്തരവാദിത്തമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ എന്താണ്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സ്വാത്വികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പൊ ത്യാഗം 3 തരത്തിൽ നമ്മൾ കണ്ടു: സ്വാത്വികം, രാജസികം, താമസികം. സ്വാത്വികമായിട്ടുള്ള ത്യാഗം ഫലം ആഗ്രഹിക്കാതെ തന്റെ ഉത്തരവാദിത്തമാണ്, തന്റെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ സ്വാത്വികമായിട്ടുള്ള ത്യാഗം. രാജസമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത് ക്ലേശകരമാണെന്ന് വെച്ച് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് നമ്മൾ നിയത കർമ്മങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, അത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. നിയത കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ചെയ്യുന്നേ ഇല്ലെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. ക്ലിയർ ആയോ എല്ലാവർക്കും? ത്യാഗം 3 ഗുണത്തിലുള്ള. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി. ഈ അടുത്തത് എന്താ പറയണത്? താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും ഏതവസ്ഥയിലായിരിക്കും? മുക്താവസ്ഥയിലായിരിക്കും. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും ഏതവസ്ഥയിലാണ്? മുക്താവസ്ഥയിലായിരിക്കും എപ്പോഴും. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അതായത് ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുക. ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? നമുക്കറിയില്ലേ, ഉയർന്ന ഭക്തനായിരിക്കും ആ വ്യക്തി. അപ്പൊ ആ വ്യക്തിക്ക്
കൃഷ്ണാവബോധത്തെ കുറിച്ച് നല്ലൊരു കൃഷ്ണാവബോധത്തെ കുറിച്ച് അറിയാം, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി എപ്പോഴും ഏത് അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക? കാരണം ഭൗതികതയിൽ നിന്ന് ആ വ്യക്തി മാറിയിട്ടുണ്ടാവും. കാരണം ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയുന്നത് എപ്പോഴാണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടുമ്പോഴാണ്. ശരിയായ രീതിയിലുള്ള ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടുമ്പോഴാണ് ആ വ്യക്തി എന്ത് പറയുന്നത്? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ വ്യക്തി ഏത് അവസ്ഥയിലായിരിക്കും? മുക്താവസ്ഥയിലായിരിക്കും. മുക്താവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികതയിൽ നിന്ന് എവിടേക്ക് മാറിക്കഴിഞ്ഞു? ആത്മീയതയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് എന്ത് അനുഭവിക്കേണ്ടി വരുന്നില്ല? സുഖം ദുഃഖം ഒന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ആ വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. സുഖം ദുഃഖമായാലും അത് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി ചെയ്യുന്നത്. അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയുന്ന വ്യക്തി മുക്താവസ്ഥയിലായിരിക്കും. ആ വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് ഒരിക്കലും അനുഭവിക്കേണ്ടി വരുന്നില്ല? സുഖദുഃഖങ്ങൾ, അതായത് സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി കർമ്മത്തെ കുറിച്ച് പറയാണ്. അപ്പോൾ എന്താ പറയണത്? സാത്വികമായ കർമ്മം എന്ന് പറഞ്ഞാല് അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം. സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അനാസക്തമായിട്ടും ആസക്തി ഇല്ലാതെ, പിന്നെന്താണ്? രാഗദ്വേഷരഹിതനായിട്ട്. രാഗദ്വേഷരഹിതനായിട്ട് എന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ്? രാഗദ്വേഷം, നമുക്ക് എന്തില്ല അതില്? നമുക്ക് ഇഷ്ടവും ഇല്ല അനിഷ്ടവും ഇല്ല, രണ്ടും ഇല്ല. നമുക്ക് ഇഷ്ടവും ഇല്ല, അവിടെ ഇഷ്ടക്കേടും ഇല്ല. ചെയ്താലും ഓക്കെ, ചെയ്തില്ലെങ്കിലും ഓക്കെ, ആ ഒരു അവസ്ഥ. അപ്പൊ ആസക്തി ഉണ്ടാകുന്നില്ല, നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും വരുന്നില്ല, പിന്നെ ഫലത്തിൽ ആസക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. അപ്പൊ അനാസക്തനായിട്ട്, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ ചെയ്യുന്ന കർമ്മമാണ് സാത്വിക കർമ്മം എന്ന് പറയുന്നത്. സാത്വിക കർമ്മം എന്ന് പറഞ്ഞാൽ ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. ഇനി അടുത്തത് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് സ്വന്തം ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹം ഭാവം കൊണ്ട് പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് എന്ത്? രാജസ കർമ്മം. രാജസിക കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അനാസക്തമായ ആസക്തി ഇല്ലാതെ. അനാസക്തം എന്ന് വെച്ചാല് നമ്മള് ആ ചെയ്യുന്ന കർമ്മത്തിനോട് നമുക്ക് എന്ത് വരുന്നില്ല? ആസക്തി വരുന്നില്ല, ആഗ്രഹം വരുന്നില്ല. നമ്മള് ആ കർമ്മം ചെയ്യുന്നു എന്നല്ലാതെ നമുക്ക് അതിനോടൊരു ആഗ്രഹം ഇല്ല. മീൻസ് മനസ്സിലായി ഞാൻ പറഞ്ഞ? ആസക്തി വരുന്നില്ലോട്ട് ആ കർമ്മത്തിനോട്. അത് ചെയ്താലും നമുക്ക് വിരോധമില്ല, ചെയ്തില്ലെങ്കിലും നമുക്ക്, അതായത് അത് ചെയ്തേ തീരുന്നില്ല നമുക്ക്. മനസ്സിലാവുണ്ടോ പ്രഭുവിനിപ്പോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. അത് അപ്പൊ നമ്മൾ ആസക്തി ഇല്ലാതെ ചെയ്യാന്ന് പറയാം. അപ്പൊ അതേപോലെ തന്നെ രണ്ടാമത്തത് രാജസിക കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആഗ്രഹം നിറവേറ്റണമെങ്കിൽ നമ്മൾ ആരെ സന്തോഷിപ്പിക്കാൻ നോക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നോക്കുന്നത്, അല്ലെ? അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹം ഭാവം കൊണ്ട്, അതായത് ഞാനാണ് എന്നുള്ളൊരു ഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട്, കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ അത്ര വലുതായിരിക്കും. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണ്ടി വരും? കഠിനാധ്വാനം വേണ്ടി വരാം. അപ്പൊ കഠിനാധ്വാനത്തോടെ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് രാജസിക കർമ്മം. അതായത് നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന, പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസിക കർമ്മം. ഫസ്റ്റ് സാത്വിക കർമ്മം എന്ന് പറഞ്ഞു, ആസക്തി ഇല്ലാതെ രാഗദ്വേഷ രഹിതനായിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. പിന്നെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസിക കർമ്മം. ഇനി അടുത്തത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരെ വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികം. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടോന്നോ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാകുന്നോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ക്ലേശങ്ങൾ ഉണ്ടാകുന്നോ, അതൊന്നും ചിന്തിക്കാതെ, പിന്നെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം അല്ലാതെ ചെയ്യുന്ന കർമ്മമാണ് എന്ത്?
താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് ചിലപ്പോ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, ഒന്നില്ലെങ്കിൽ നിരാശ ഉണ്ടാകാം, അല്ലെങ്കിൽ ക്ലേശങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഇതൊക്കെ ചിന്തിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുക, ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുക, ഇത്തരത്തിലുള്ള കർമ്മമാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറയാണ്. സാത്വികമായിട്ടുള്ള കർമ്മം പറയുന്നത് അനാസക്തനായിട്ട്, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി ഇല്ലാതെ ഫലങ്ങൾ ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം. തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസിക കർമ്മം. പിന്നെ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന ദോഷത്തെ കുറിച്ചോ നാശത്തെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മം നമ്മൾ കണ്ടു. ക്ലിയർ ആയോ? ഇനി അടുത്തത് ബുദ്ധിയെ കുറിച്ച് പറയുന്നത്. അടുത്തത് നമ്മളെ ബുദ്ധിയെ കുറിച്ച്. കുന്തിപുത്ര, ചെയ്യേണ്ടതും കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം തിരിച്ചറിയുന്ന ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്തിനാലാണ്, ഭയപ്പെടേണ്ടത് എന്തിനാലാണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം തിരിച്ചറിയുന്ന ബുദ്ധിയാണ് എന്ത് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും എന്ത്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്തു കൂടാ എന്നും അറിയാൻ പറ്റും. ഭയപ്പെടേണ്ടത് എന്തിനൊക്കെ നമ്മൾ ഭയപ്പെടണം, എന്തിനെയെല്ലാം നമുക്ക് ഭയപ്പെടേണ്ട എന്നറിയാൻ സാധിക്കും. ബന്ധത്തിന് കാരണമാകുന്നത് എന്തെല്ലാമാണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്തെല്ലാമാണ്, ഇതെല്ലാം മനസ്സിലാക്കുന്ന അറിയുന്ന ബുദ്ധിയാണ് എന്ത് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത് രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ആദ്യത്തെ സാത്വിക ബുദ്ധി എന്ന് പറയുന്നത് നമുക്ക് എല്ലാതും അറിയാൻ സാധിക്കും, വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി. അതായത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടതും പെടേണ്ടാത്തതും എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്തെല്ലാമാണ് എന്ന് വേർതിരിച്ചറിയുന്ന ബുദ്ധി സാത്വിക ബുദ്ധി. ഇതിനെക്കുറിച്ചൊന്നും വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത് രാജസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്തെല്ലാം ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. മൂന്നാമത്തത് താമസിക ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനം കൊണ്ട് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി എന്താണ്, പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസിക ബുദ്ധി. അപ്പൊ താമസിക ബുദ്ധി എന്ന് പറയുമ്പോൾ വ്യാമോഹം കൊണ്ട് അല്ലെങ്കിൽ അന്ധകാരം കൊണ്ട് എന്താ സംഭവിക്കുന്നത്, അതിന്റെ സ്വാധീനം കൊണ്ട് അധർമ്മത്തെ ധർമ്മമായും കാണും, ധർമ്മത്തെ അധർമ്മമായും കാണും. അപ്പൊ ധർമ്മത്തിനെ നമ്മൾ എങ്ങനെയാ കാണുന്നത്, അധർമ്മമായിട്ടും അധർമ്മത്തെ കാണാം എന്ന് പറയുമ്പോൾ ഒരിക്കലും എന്തുണ്ടാവില്ല, ശരിയായ വഴിക്ക് പോകില്ല, തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് എന്ത് താമസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറയാണ് ഇവിടെ. സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം വേർതിരിച്ചറിയുന്ന ബുദ്ധിയാണെന്ത് സാത്വികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്താണ് അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയുന്ന ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. പിന്നെ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിൽ നമ്മൾ കണ്ടു, ബുദ്ധിയെ കുറിച്ച് മനസ്സിലാക്കി. ക്ലിയർ ആയത്? ഇനി അടുത്തതിൽ പറയണത് ബ്രഹ്മഭൂത
ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭത്തെ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, ഏത് അവസ്ഥയിൽ എത്തിച്ചേർന്നാല്? ബ്രഹ്മഭൂതാവസ്ഥയിൽ അല്ലെ. ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്താന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? ബ്രഹ്മജ്യോതിസിലെത്തുന്നു. ആത്മസാക്ഷാത്കാര സ്ഥിതി, ആധ്യാത്മിക അവസ്ഥയിൽ എത്തുക. അതിനാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർത്ത് ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് പരമസാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ആധ്യാത്മിക അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്ന ആ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് നമുക്ക് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ അയാൾക്ക് എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല, ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. എല്ലാത്തിനും സർവഭൂതങ്ങളിലും സമഭാവനയോടാണ് അയാൾക്കുള്ളത്. പിന്നെ ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ തന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, ആ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പരമാനന്ദം അനുഭവിക്കാനും സാധിക്കും. അയാൾക്ക് പിന്നെ ദുഃഖം ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. എല്ലാ ജീവികളും സർവ്വചരാചരങ്ങളെയും എങ്ങനെ കാണാൻ സാധിക്കും? സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും ആർക്ക് സാധിക്കും? ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ ആ ഭക്തന് സാധിക്കും. ഭക്ത്യാ മാമാപി ജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം പ്രവേശിക്കാൻ കഴിയും. മ്യൂട്ടോള് കൊടുക്കണ്ടേ. എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അയാൾക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രാണ് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാനായിട്ട് ഒരാൾക്ക് സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് ആ പൂർണ്ണബോധം നേടാനും ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? ഭക്തി ഉണ്ടാവണം. ഭക്തിയുടെ സേവനം, ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയുടെ സേവനാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഭക്തിയുടെ ഭക്തിയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് അല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് യാതൊരു വിധത്തിലുള്ള ഷോർട്ട് കട്ടുകളും ഇല്ല. നമുക്ക് എന്തുണ്ടാവണം? ഭക്തി ഉണ്ടാവണം ഭഗവാനില്. ഭക്തി എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്? ഭക്തിയുടെ സേവനാണ്, ഭഗവാനെ സേവനം ചെയ്യുന്നത്. നമുക്ക് എന്തൊക്കെ ചെയ്യാം? നമ്മളിപ്പോ നാമം ജപിക്കാം. നാമം ജപിക്കുന്നത് നമ്മൾ ഭഗവാന് മാല ചാർത്തി കൊടുക്കാം, ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് എന്തൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യാൻ സാധിക്കോ അതൊക്കെ നമുക്ക് എന്തിൽ ചെയ്യാൻ സാധിക്കും? ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ പൂർണ്ണ ബോധം വരുമ്പോ നമുക്ക് എന്താണ്? ഭഗവാന്റെ ആ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുമ്പോ. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാനാണ് സർവ്വത്തിന്റെ നിയന്താവ്, ഭഗവാനാണ് ഭോക്താവ്, എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, ഭഗവാനാണ് കാരണം, എല്ലാത്തിനും കാരണനായിട്ടുള്ള ഭഗവാനാണ്. ഇതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുമ്പോ. ആ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ അറിയാനും ഭഗവാന്റെ ആ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് യാതൊരു വഴിയില്ല എന്നുള്ളത് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. സർവകർമാണ്യപി സദാ കുർവണോ മത്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏത് തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരം ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ നാമം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്ത് കാര്യം പറഞ്ഞിരുന്നത്?
ഭഗവാൻ ആശ്രയിക്കുന്ന ഭക്തന്മാരെ കുറിച്ച്. എന്ത് പ്രവൃത്തി ചെയ്താലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു ഭക്തന് ഭഗവാൻ എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്ന പറയണം. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഭഗവാനിൽ മാത്രം വിശ്വസിക്കുക, ഭഗവാനെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ഭക്തൻ എന്ത് സാധിക്കാണ്? ഭഗവാന്റെ സംരക്ഷണം കിട്ടും. മാത്രല്ല ഭഗവാന്റെ അനശ്വരമായിട്ടും ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനും ആ ഭക്തന് സാധിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥാ ചേത്തോ മഹങ്കാര നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായി തീർന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ എന്നെ കുറിച്ച് ബോധവാനായി ഇരുന്നാല് നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് സാധിക്കും? ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ബോധവാനായിരിക്കുക. ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കുന്ന ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന വ്യക്തിയായിരിക്കും അല്ലെ. കാരണം ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം, അവബോധം മുഴുവൻ ആരാണ്? ഭഗവാനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പ്രവർത്തികളും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പൊ സ്വാഭാവികമായിട്ടും ഏത് സമയത്തും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനും എന്താണ്? അവരുടെ സുഹൃത്തായിട്ടിരിക്കും. ഭഗവാൻ അങ്ങനെയാണ് പറഞ്ഞില്ലേ, ഭഗവാൻ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തു കൊടുക്കുന്നവർ. അപ്പൊ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ ഭൗതിക ലോകത്തില് അനുഭവിക്കുന്ന ജീവിതത്തിന്റെ ക്ലേശങ്ങൾ മുഴുവനും ഇല്ലാതാക്കാനായിട്ട്, അതിനെ അതിജീവിക്കാനായിട്ട് ഭഗവാന്റെ പ്രസാദം കൊണ്ട്, കാരുണ്യം കൊണ്ട് സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് പോയാലോ ഭഗവാന്റെ അനുസരിക്കാതെ ആയാലും നാശമായിരിക്കും ഫലം. അപ്പൊ ഇത് മനസ്സിലാക്കാതെ നമ്മൾ പോകുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഫലം? നമുക്ക് നാശമായിരിക്കും ഫലം എന്ന് പറയാണ്. ഭഗവാനെ കുറിച്ച് ഉള്ള ബോധത്തോടുകൂടി, ഭഗവാനെ കുറിച്ച് ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് ഭൗതിക ലോകത്തിലെ ജീവിതത്തിലെ സകല ക്ലേശങ്ങളും നമുക്ക് ഇല്ലാതാക്കാനും പിന്നെ സാധിക്കും. നമുക്ക് അത് മാത്രല്ല, അതില്ലെങ്കിലോ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം ഇല്ലാതെ വരാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും ഫലം? നാശമായിരിക്കും നമ്മുടെ ഫലം എന്നും ഇവിടെ പറയാണ് ഭഗവാൻ. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അർജുന, ഇവിടെ എന്താ പറയണത്? ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ആരുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, അതായത് പരമപുരുഷനായിട്ട് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ച ഒരു യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ, ജീവാത്മാക്കളുടെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്ന ആരെന്ന് പറയണ ഇവിടെ? പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും ആര് സാക്ഷിയാണ്? പരമാത്മാവ് സാക്ഷിയാണ്. ആ സാക്ഷിയായിട്ടിരിക്കുന്ന പരമാത്മാവ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ ജന്മത്തിൽ, നമ്മൾ ഈ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം കിട്ടുമ്പോൾ നമ്മൾ എന്താണ്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതും ഇപ്പൊ ചെയ്യുന്നതും അടുത്ത ജന്മത്തെ കുറിച്ചും എല്ലാം ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ഭഗവാന് അല്ലാതെ അറിയാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ എന്താണ്? നമ്മുടെ പ്രവർത്തികളെ നിയന്ത്രിക്കാനായിട്ട്, നമ്മൾ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രത്തിന്റെ പോലെ നമ്മൾ എന്താണ്? നമ്മുടെ പ്രവർത്തനങ്ങൾ, ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്.
തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇവിടെ പറയാണ് ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യുക. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാന് നമ്മൾ എന്ത് ചെയ്യാ? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ ആത്മാർപ്പണം ചെയ്യുക. നമ്മള് സ്വയം ഫുള്ള് സമർപ്പിക്കുക, ആത്മാവിന് സമർപ്പിക്കുക. അതായത് ആത്മാവും മനസ്സും ശരീരവും എല്ലാം ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ശാന്തി നേടാനും ശാശ്വതമായിട്ടുള്ള പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒന്നുമല്ല. നമ്മൾ എന്ത് മനസ്സിലാക്കാണ്? നമ്മൾ ആരുമല്ല, നമ്മൾ ഒന്നുമല്ല എന്ന് നമ്മള് മനസ്സിലാക്കാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഫുള്ള് ഭഗവാന് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ഭഗവാന് സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ആ എന്താ പറയാ പ്രസാദം കൊണ്ട് നമുക്ക് ശാന്തി നേടാനും ശാശ്വതമായ ആ പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതശേഷേണ യഥാചസി തഥാ കുരു. ഇവിടെ എന്താ പറഞ്ഞത്? ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതം എന്ത് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഇവിടെ ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുത്തു. ഒരു ഗുരുവായിട്ട് നിന്നുകൊണ്ട് ഒരു ഗുരു ശിഷ്യനോട് പറയുന്ന എല്ലാ കാര്യങ്ങളും ആർക്ക് പറഞ്ഞു കൊടുത്തു? അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇനി എന്താ പറയണത്? ഇപ്പൊ നിനക്ക് എല്ലാം പറഞ്ഞു തന്നു, മനസ്സിലാക്കി തന്നു. ഇനി നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇപ്പൊ ഞാൻ പറയണത് അനുസരിക്കാനല്ല പറയണത്, നിനക്ക് ഏതാണ് ശരി എന്ന് തോന്നുന്നത് നീ ചെയ്യുക. യഥാചസി തഥാ കുരു എന്ന പറയുന്നത്. യഥേച്ഛസി തഥാ കുരു. നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് നീ അനുസരിക്കുക. ഇത്രയും കാര്യങ്ങള് എല്ലാത്തിന്റെയും ശരിയും തെറ്റും നല്ലതും ചീത്തയും എല്ലാ വശങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാനായിട്ടാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ആര് കൊടുക്കുന്നുണ്ട്? ഭഗവാൻ തരുന്നുണ്ട്. അതിൽ ഒരിക്കലും ഭഗവാൻ ആ സ്വാതന്ത്ര്യത്തില് ഇടപെടുന്നില്ല. ഇനി ഭഗവാൻ പറയാണ് നിനക്ക് ശരിയാണെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ശരിക്കും നമ്മൾ എന്താ ചെയ്യണേ? ഭഗവാന്റെ കൽപ്പനകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം, അത് അനുസരിക്കാനായിട്ട് നമ്മൾ ചെയ്യുക. അപ്പൊ അർജുനനോട് ഇവിടെ പറയാണ് നിനക്ക് എല്ലാം ഞാൻ പറഞ്ഞു തന്നു, ഇനി നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് നീ അത് പ്രവർത്തിക്കൂ. മന്മനാഭവ മദ്ഭക്തോ മത്യാജീ മാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭഗവാനോട് എന്താ പറയണത്? എപ്പോഴും എന്നെ ഓർക്കണം, പിന്നെ എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. ഇങ്ങനെ ചെയ്തു പോന്നാൽ നമുക്ക് എന്ത് സാധിക്കും? നിശ്ചയമായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ എന്ന് ഞാൻ തീർത്തു പറയുന്നു. അപ്പൊ ഇവിടെ നമ്മളോട് എന്താ പറയണത്? എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാൻ ആരാധിക്കുകയും വേണം, പ്രണമിക്കുകയും വേണം. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഓർക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? ഭഗവാൻ ഒട്ടും മറക്കുന്നില്ല നമ്മൾ, അല്ലെ? ഭഗവാൻ എപ്പോഴും ഓർക്കണം, പിന്നെ ഭഗവാന്റെ ഭക്തനാവണം. എപ്പോഴും ഭക്തൻ എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തനാവുക, പിന്നെ ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. എന്തിനാണ് നമ്മൾ ഭഗവാനെ പ്രണമിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഭഗവാനെ പ്രണമിക്കുന്നത്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ പ്രിയപ്പെട്ടവരാണ്. നമ്മളിൽ വലിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മൾക്ക് തെറ്റുകളൊക്കെ ഉണ്ടാവും, ആ തെറ്റുകൾ എല്ലാം ക്ഷമിക്കാൻ ഭഗവാൻ മാത്രമേ. നമ്മളിലും വലിയവനാണ് ഭഗവാൻ ആയതുകൊണ്ടാണ് നമ്മൾ പ്രണമിക്കുന്നത്. ഭഗവാന്റെ ഞാനൊന്നുമല്ല എന്നുള്ള ഞാനെന്ന ഭാവം എന്നെ ഓർക്കുക, എന്റെ ഭക്തനോട് എന്നെ ആരാധിക്കുകയും പ്രണയിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു. അതായത് ഭഗവാൻ എന്തിനാ നമ്മൾ പ്രണമിക്കുന്നത്? നമുക്കൊരു ധാരണ എന്താണ്? നമ്മളാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്.
നമ്മളാണ് ഏറ്റവും വലുതെന്ന് അല്ലെ. നമ്മള് ഭഗവാന്റെ മുന്നിൽ നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോ നമുക്ക് മനസ്സിലാകാണ് നമ്മളെക്കാളും വലിയൊരാളുണ്ട്, നമ്മളൊന്നുമല്ല, നമ്മളെക്കാളും വലിയൊരാളുണ്ടെന്ന് നമ്മളത് സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവാനെ നമ്മൾ പ്രണമിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ മുന്നിൽ തലകുനിച്ച് നമ്മൾ പ്രണമിക്കുമ്പോ നമ്മൾ എന്താണ്, നമ്മുടെ ധാരണ എന്താണ്, നമ്മളാണ് എല്ലാതും, നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്, നമ്മളെക്കാളും വലുത് ആരുമില്ല അല്ലെ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. അതാണ്. പക്ഷെ ഭഗവാന്റെ മുന്നിൽ നമ്മൾ തലകുനിക്കുന്നത് എവിടെയാണ്, ഭഗവാന്റെ മുന്നിൽ മാത്രം. അല്ലെങ്കിൽ അവിടെ കുനിക്കാരെങ്കിലും ഇല്ല. അപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മളെക്കാളും വലിയൊരു ശക്തിയുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവാനെ നമ്മൾ പ്രണമിക്കുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ പ്രണമിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നിനക്ക് എന്തായാലും എന്നെ പ്രാപിക്കാൻ സാധിക്കും. ഞാൻ പറയുകയാണ് എന്താണ്, എനിക്ക് ഏറ്റവും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഭഗവാൻ എപ്പോഴും ഓർക്കുകയും ഭഗവാന്റെ ഭക്തനാവുകയും ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് ഭഗവാൻ ഇതിൽ പറയാണ്. ഇത് പറഞ്ഞിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാവും അല്ലെ. നമ്മളെന്ന് പറഞ്ഞതിവിടെ ഭഗവാൻ എന്താണ്, ഭഗവാൻ പ്രിയപ്പെട്ടവനായി തീരും. അങ്ങനെ ചെയ്തു പോന്ന പ്രാപിക്കാൻ സാധിക്കും പറയാണ്. സർവധർമ്മങ്ങളും ത്യജിച്ച്, എല്ലാ ധർമ്മങ്ങളും നീ ത്യജിച്ചിട്ട് നീ എന്ത് ചെയ്യണം, എന്നിൽ ശരണം തേടണം. ഇത് എവിടെ എത്തുമ്പോഴാണ്, അത്ര അവസ്ഥയിലെത്തുമ്പോഴാണ് പറയുന്നത്. ഫസ്റ്റത്തവരോട് നമ്മൾ ഭഗവാൻ എന്താ പറഞ്ഞത്, നീ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, കർമ്മം കർമ്മങ്ങളൊക്കെ ചെയ്യണം, ഭക്തിയിലൂടെ ചെയ്യാൻ നോക്കണം എന്ന് പറഞ്ഞു, ജ്ഞാനത്തിലൂടെ എന്നെ കുറിച്ച് അറിയാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലെ. ഇവിടെ 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ട് ഭഗവാൻ എന്താ പറയണത്, എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് എന്നെ ശരണം പ്രാപിക്കുക. അപ്പൊ കാരണം ഞാൻ നിന്നെ എല്ലാ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും നിന്നെ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോ ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. എങ്ങനെ, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ചുകൊണ്ട് എന്നെ ശരണം പ്രാപിക്കാൻ. അപ്പൊ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ മോചിപ്പിക്കുമെന്ന് ഭഗവാനോട് പറയാണ്. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വാപി ദാസ്യതി ഭക്തിമയീം പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ശുദ്ധ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ പരമരഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം, അപ്പൊ ഏത് ജ്ഞാനത്തെ കുറിച്ച് ഇവിടെ പറയുന്നത്, പരമരഹസ്യമായ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം അല്ലെ. ആ ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നവൻ എങ്ങനെയാണ്, ശുദ്ധമായ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവനാണ് ഭഗവാന്റെ ഈ രഹസ്യമായ ഈ ജ്ഞാനം ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ വ്യക്തിക്ക് അവസാനം എന്താ പറയുക, അവസാനമായാൽ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവര് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താനും അവർക്ക് സാധിക്കുമെന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്, അത്തരത്തിലുള്ളൊരു ഭക്തനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഭക്തനാണ് അല്ലെങ്കിൽ ഭൃത്യനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ളത്. അയാളെക്കാൾ ഈ ലോകത്തിൽ പ്രിയങ്കരനായിട്ട് ഭഗവാന് വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല എന്നാ പറയുന്നത്. എങ്ങനെയുള്ളവനാണ്, ഭഗവാനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്ന അല്ലെ, ഭഗവാന്റെ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ഭൃത്യനേക്കാൾ ഭഗവാന് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോണില്ല. അവിടെ ഇപ്പൊ നമുക്കറിയാം, നമുക്ക് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ ഒരു അവസരം കിട്ടിയത് അല്ലെ. നമ്മൾ ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാൻ എടുക്കണ പറഞ്ഞു. എന്തുകൊണ്ടാണ് യഥാരൂപം നമ്മൾ പഠിക്കാൻ എടുക്കുന്നതിന്റെ കാരണം, ഭഗവത്ഗീത കുറെ ഗ്രന്ഥങ്ങളുണ്ട്, കുറെ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ എന്താണ് ഭഗവത്ഗീത യഥാരൂപം എടുക്കാനായിട്ട് കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞു, അത് എത്രത്തോളം
ഓരോരുത്തരിലും അതിന്റെ സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. കാരണം നമ്മളത് വായിച്ച് ഇപ്പൊ നമ്മൾ തന്നെ പറഞ്ഞില്ലേ, നമുക്ക് ഈ 17 ദിവസത്തെ ക്ലാസ്സുകളില് നമുക്ക് എന്തോ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചത് ആരുടെ കാരുണ്യാണത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതായത് ഭഗവാൻ ശ്രീലപ്രഭാതർ എപ്പോഴും പറയുന്ന ഒരു കാര്യം വെച്ചാൽ, ശ്രീലപ്രഭാതർ എഴുതിയ പുസ്തകങ്ങൾ അദ്ദേഹം തന്നെ വീണ്ടും വായിക്കും. കാരണം അദ്ദേഹമല്ല അത് എഴുതുന്നത്, ഭഗവാൻ പറയുന്നത് എഴുതുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത് വിദ്തു അദ്ദേഹം തന്നെ വായിക്കും എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ആ ഭഗവാന്റെ കൃത്യം, അതായത് ശ്രീലപ്രഭാതരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിച്ചത്? ഭഗവാനെ കുറിച്ച് ഇത്രയും അറിയാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ സാധിച്ചത് അങ്ങനെ ഒരു വ്യക്തിത്വം ഉള്ളത് കൊണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അതായത് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നവര്, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ നമ്മളും എന്താണ്? ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് 8:30 തൊട്ട് 9:00 വരെ. എങ്ങനെയാ? ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിച്ചിരിക്കുന്നതാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ഭഗവാനും നമ്മൾ തമ്മിൽ നടത്തിയ സംഭാഷണം എന്ന് പറഞ്ഞാല് ഭഗവാനും അർജുനനും തമ്മിൽ നടത്തിയ സംഭാഷണം പഠിച്ചറിയുന്നവര് ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണെന്ന് ഭഗവാനോട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോ ഇനി അർജുനനോട് ചോദിക്കാണ്, ഇത്രയും പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാൻ ചോദിക്കാണ്, കുന്തി പുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അർജുനനോട് ചോദിക്കാണ്, നീ ഇപ്പൊ എല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? കാരണം ഒരു ഗുരു ആണല്ലേ. ഗുരു ശിഷ്യനോട് ചോദിക്കാണ്, നീ ഇപ്പൊ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? നിന്റെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ നിന്റെ എല്ലാ പ്രശ്നങ്ങളും സംശയങ്ങളൊക്കെ ഇപ്പൊ നിനക്ക് നീങ്ങിയില്ലേ എന്ന്. കാരണം ഇപ്പൊ ജ്ഞാനം ഭഗവാൻ പകർന്നു കൊടുത്തു. അപ്പൊ നിന്റെ അജ്ഞാനം മാറിക്കിട്ടി. അപ്പൊ അതുകൊണ്ട് നിന്റെ സംശയങ്ങളെല്ലാം ഇപ്പൊ നീങ്ങിയില്ലേ എന്നൂടെ അർജുനനോട് ഭഗവാൻ ചോദിക്കാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, എന്റെ വ്യാമോഹം ഇപ്പോൾ തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അർജുനൻ പറയാണ് ഭഗവാനോട്, എന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ എന്താണ്? ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറായിരിക്കുന്നു. എന്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഇനി സഞ്ജയൻ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇത്തരം അർജുനനും കൃഷ്ണനും തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ആര് കേൾക്കാണ്? സഞ്ജയൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. കാരണം സഞ്ജയൻ എന്തൊക്കെയാണ് കണ്ടതില്ലേ? വിശ്വരൂപം കണ്ടു. പിന്നെന്താണ് നമ്മൾ പറഞ്ഞ? ഭഗവാനെ കുറിച്ച്, അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ഏറ്റവും രഹസ്യമായ കാര്യങ്ങൾ ഏതൊരു അധ്യായത്തില് നമ്മൾ കണ്ടത്? രാജവിദ്യ രാജഗുഹ്യ യോഗം, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു. വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. പുരുഷോത്തമനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. അല്ലെ? ഇതൊക്കെ ആര് കേൾക്കാണ്? സഞ്ജയനും കേൾക്കാണ്. അപ്പൊ ഈ സന്ദേശം കേട്ടപ്പോ അർജുന എന്താ പറയണത്? സഞ്ജയൻ പറയണ, എന്നെ കോൾമയർ കൊള്ളിക്കുന്നതാണ്, എന്നെ അത്രയും കോൾമയർ കൊള്ളിക്കുന്നതാണ് ഈ സന്ദേശങ്ങളെല്ലാം. അത്ഭുതകരമായിട്ടുള്ള ഈ സന്ദേശങ്ങളെല്ലാം കേട്ടു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്തിൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പോ യോഗേശ്വരനായിട്ടുള്ള എല്ലാ യോഗികളുടെയും ഈശ്വരനായ ഭഗവാൻ തന്നെയാണ് ആർക്ക് ഇത് ഉപദേശിച്ചു കൊടുത്തത്? അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ആർക്ക് കേൾക്കാൻ സാധിച്ചു? സഞ്ജയന് കേൾക്കാൻ സാധിച്ചു എന്ന് സഞ്ജയൻ കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായി പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ ഇവർ തമ്മിൽ നടത്തിയ സംഭാഷണം ആലോചിക്കാണ് സഞ്ജയൻ. അത് ആലോചിക്കും തോറും, ഓർക്കും തോറും എന്താണ്? ആനന്ദ പുളകിതനാകാണ്. ആരോടെ പറയണത്? രാജാവിനോട്, ധൃതരാഷ്ട്രോട് പറയാണ്, അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ഈ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമാകുന്നു. അപ്പൊ കൃഷ്ണന്റെ ആ രൂപം ആലോചിക്കും തോറും സന്തോഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്, വിസ്മയം വർദ്ധിക്കുകയാണ്. ആർക്ക്? സഞ്ജയനോട്. അപ്പൊ സഞ്ജയനോട് പറയാണ്, സഞ്ജയന്റെ അഭിപ്രായം പറയാണ്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമ. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമ.
എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണൻ ഉള്ളത്, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ആരുണ്ടാകുക, ഐശ്വര്യവും വിജയവും ഉണ്ടാകുന്നത്. ഐശ്വര്യം അതായത് ഭഗവാനുള്ള സ്ഥലത്ത് ആരുണ്ടാവും, ഐശ്വര്യ ദേവത ഉണ്ടാവും. വിജയവും ധർമ്മവും എല്ലാം ആരുടെ ഭാഗത്തായിരിക്കും, ഭഗവാന്റെ ഭാഗത്തായിരിക്കും. നീതി ഉണ്ടാകും. അവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനും വില്ലാളി വീരനായ അർജുനനും ഉള്ളത്. അവിടെയാണ് ഐശ്വര്യവും വിജയവും നീതിയും അസാധാരണമായ ശക്തിയും എല്ലാം ഉണ്ടാകുന്നത് എന്നാണ് ആരുടെ അഭിപ്രായം? ആരുടെ അഭിപ്രായമാണ് ഈ പറയുന്നത്? സഞ്ജയന്റെ അഭിപ്രായം പറയുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോധനർധരഃ തത്ര ശീർ വിജയോ പൂതിർ ധ്രുവ നിതിർമതിർമമ. ഇനി ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് ഒന്നുകൂടി പറയാണ്. നമ്മൾ ആദ്യം തുടങ്ങിയപ്പോ ഗീതാ മഹാത്മ്യം പറഞ്ഞപ്പോ നമുക്ക് അത്ര അറിയുണ്ടാവില്ല അല്ലെ. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ട് നമ്മൾ മഹാത്മ്യം കേൾക്കുമ്പോൾ നമുക്ക് അതൊന്നും കൂടി മനസ്സിലാവും. ഗീതാ ശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതപുമാൻ വിഷ്ണു പതമവാപ്നോതി ഭയശോകാതിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകാദികളിൽ നിന്നും മുക്തനായി വിഷ്ണുപദം പോകുന്നു. ഗീതാധ്യയന ശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഗൃഗീതാപസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാര മലത്തെ നശിപ്പിക്കുന്നു. അപ്പൊ മനുഷ്യരുടെ പ്രതിദിന സ്നാനം എന്താണ്? ശരീരത്തിലെ അഴുക്ക് മാറ്റും. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കലെങ്കിലും കുളിച്ചാലോ നമ്മളെ സംസാര മലത്തെ നശിപ്പിക്കാനാണത്. നമ്മുടെ എല്ലാ തരത്തിലുള്ള നമ്മൾ അഴുക്കുകളും ഇല്ലാതാക്കുന്നതാണ്. ഗീത സുഖീത കർത്തവ്യ കിമന്യൈ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിനാണ്? ഭഗവത്ഗീത ഒറ്റ ശാസ്ത്രം മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്തോതി നിസൃതം ഗീതാ ഗംഗാതകം പീത്വ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകില്ല. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കി കഴിഞ്ഞ എന്താണ് പറയുന്നത്? ഗംഗാജലമാണല്ലോ, അത് കുടിച്ചു കഴിഞ്ഞാല് പുനർജന്മം ഉണ്ടാകുന്നില്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീത, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവ. അപ്പൊ നമ്മള് ഭഗവാന്റെ ശാസ്ത്രം ഏതാണ്? ഭഗവത്ഗീത. ഭഗവാൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ നാമം, അതാണ് മന്ത്രം, ഭഗവാന്റെ നാമം, കർമ്മം, ഭഗവാന്റെ സേവ, അതാണ് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രേമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളെ 18 അധ്യായം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കിന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം തന്നെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വിശേഷിപ്പിച്ച കാരണം കേശിനിഷുധനൻ എന്ന് വിശേഷിപ്പിച്ചു. എന്ന് പറയുന്നത് കേശിയെ അസുരനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഭഗവാനെ എന്താണ്? കേശിയെ ഹനിച്ചവനായതുകൊണ്ട്, വധിച്ചവനായതുകൊണ്ട് ഭഗവാന് കേശിനിഷൂദൻ. യജ്ഞം, ദാനം, തപസ് എന്നിവയെ കുറിച്ച് ഭഗവാൻ എന്താ പറഞ്ഞത്?
എല്ലാ ഭാവികർമ്മങ്ങളും ദോഷകരങ്ങളാകുകയാൽ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടത് മക്കളെ പോലും മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇവ മൂന്നും. യജ്ഞം ദാനം തപസ് നമ്മൾ എന്ത് ചെയ്യേണ്ടതല്ല, ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കപ്പെടണം. ചെയ്യേണ്ടതാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ യജ്ഞം ദാനം തപസ് എങ്ങനെ നിർവഹിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. അനുഷ്ഠിക്കണം. ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല. നമ്മളൊരു കർത്തവ്യമാണെന്ന നിലയിലായിരിക്കണം നിർവഹണമെന്ന നിലയിലാണ് നിറവേറ്റേണ്ടത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം പറഞ്ഞു തന്നത്. 3 ഗുണത്തിലുള്ളവരുടെ ത്യാഗത്തെ കുറിച്ച് എങ്ങനെയാണ്? നിയതകർമ്മങ്ങളെ ഒരിക്കലും ചെയ്യുന്നുവെങ്കിൽ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ക്ലേശകരമോ ബുദ്ധിമുട്ടായി കണക്കാക്കുകയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. ഫസ്റ്റ് നമ്മൾ സംഗ്രഹത്തിനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തമോ ഗുണത്തിലുള്ളവയാണ്. പിന്നെ നമുക്കത് ക്ലേശകരമാണ്, ബുദ്ധിമുട്ടാണെന്ന് വെച്ച് നമ്മൾ ചെയ്യാണ്ടിരുന്ന അത് രാജസികമാണ്. പിന്നെ നമ്മൾ കർത്തവ്യബോധത്തോടെ നമ്മൾ എന്താണ് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗമാണ്, അല്ലെ? 3 തരത്തില് ത്യാഗം. പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മം എങ്ങനെയാണ്? രാഗദോഷരഹിതമായും ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ളത്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പിന്നെ ശാസ്ത്രങ്ങളെ അവഗണിച്ചുകൊണ്ട് പിന്നെന്താണ് ശ്രദ്ധിക്കാതെ നമ്മള് കർമ്മം. പിന്നെ 3 ഗുണത്തിലുള്ള ബുദ്ധി ഏതാണ് പറയുന്നത്? 3 ഗുണത്തിലുള്ള ബുദ്ധി ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും ഭയപ്പെടേണ്ടതുമെന്ന് ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നതെന്ന് എന്തെല്ലാം രാജസികമായത്. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യേണ്ടത് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിയാണ് എന്ത്? വിവേചിച്ചറിയാനുള്ളത്. അതാണ് ധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ന് ചെയ്യരുതെന്ന് എന്ന് വേർതിരിച്ചറിയാത്തത് രാജസം. താമസികോ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി. ഇനി 54-ാമത്തെ ശ്ലോകത്തിലെ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയ ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? പരബ്രഹ്മ സാക്ഷാത്കാരം ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും ഭാവനയാണ്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യാൻ മാത്രമാണ് ലക്ഷ്യപ്പെടുന്നത്, അല്ലെ? സമഭാവനയോടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അത്. 55-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ, വേറെ ഒരു വഴിയില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്, അല്ലെ? 52-ാമത്തെ പറയുന്ന പ്രകാരം പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്താൽ എന്ത് സംഭവിക്കും? ഭഗവാന്റെ പരമപ്രസാദം കൊണ്ട് പരമമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. ഏതായാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നേടാനും പരമപദം ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. ഭഗവാന് പ്രിയപ്പെട്ടവനാണെങ്കിൽ ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്നാണ് ഭഗവാൻ 65-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? അതായത് ഭഗവാൻ എന്താ പറഞ്ഞ, എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു പോന്ന നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു തരാണ്.
66ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നെ ശരണം പ്രാപിക്കാം. ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത് ഇതാണ്, എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് നീ എന്ത് ചെയ്യാ? എന്നെ ശരണം പ്രാപിക്കുക. ഞാൻ നിന്നെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ നീ ഭയപ്പെടേണ്ട. കാരണം കുറെ കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു അല്ലെ. ഈ പറഞ്ഞ ഉപദേശങ്ങളും പ്രക്രിയകളൊക്കെ നീ ഉപേക്ഷിച്ച് നീ എന്ത് ചെയ്താൽ മതി? എനിക്ക് ആത്മാർപ്പണം ചെയ്താൽ മതി, നീ എന്നെ ശരണം പ്രാപിച്ചാൽ മതി എന്നിവിടെ അർജുനനോട് ഞാൻ പറഞ്ഞതൊന്നും ചെയ്യേണ്ട, നീ ഇത് മാത്രം ചെയ്താൽ മതി എന്ന് പറയാണ്. 70ാമത്തെ എങ്ങനെയുള്ളവരെ ഉള്ളവരാണ് ഭഗവാനെ ബുദ്ധി കൊണ്ട് പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും ആ സംഭാഷണം അല്ലെ ജ്ഞാനജ്ഞാനം കൊണ്ട് ആരാധിക്കപ്പെടും. കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.